ദുൽഖർ സൽമാന്റെ ആദ്യ ചിത്രം സെക്കൻഡ് ഷോ റിലീസ് ചെയ്ത ദിവസം പിരിമുറുക്കം പുറത്തു കാട്ടാതെ അഭിനയിച്ചു ദുൽഖറിന്റെ ബാപ്പ. പൊതുവെ നല്ലത് ദുൽഖറിനെ കുറിച്ച് കേട്ടപ്പോൾ ഞാൻ ബാപ്പയോട് തന്നെ അഭിപ്രായം ചോദിച്ചു. എൻ്റെ മകനായതുകൊണ്ട് പറയുകയല്ല, എൻ്റെ 50-ാമത്തെ ചിത്രത്തിൻ്റെ പക്വത അവന് ആദ്യ ചിത്രത്തിലേ ഉണ്ടെന്ന് തോന്നി, മമ്മൂട്ടി പറഞ്ഞു. പെരുമാറ്റത്തിലും ബാപ്പയുടെ 50-ാം വയസ്സിലെ പക്വത അവനുണ്ടെന്നാണ് സംസാരമെന്ന് പറഞ്ഞ് പ്രകോപിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു. മമ്മൂട്ടി ഒരു ചിരി ചിരിച്ചു, എന്നിട്ട് പറഞ്ഞു, ഞാനിപ്പോഴും കുട്ടിക്കളിയല്ലേ. സ്യൂട്ടിട്ട് കൂളിംഗ് ഗ്ലാസ് വെച്ച് ആഡംബരക്കാറിൽ നിന്ന് ജാടയിൽ പറന്നിറങ്ങുന്ന നായകനെ സ്വപ്നം കണ്ട വൈക്കംകാരനായ മുഹമ്മദ് കുട്ടി, മമ്മൂട്ടിയായെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കുട്ടി ഇന്നും മമ്മൂട്ടിയിലുണ്ട്. ബാപ്പയുടെ കരിയറിനെ ബാധിക്കുമോ എന്ന് ശങ്കിച്ച് അഭിനയരംഗത്തേക്ക് വരാൻ മടിച്ച മകനോടും മത്സരിച്ച് കളയുമെന്ന യൗവനയുക്തിയിൽ നിൽക്കുന്ന ആ കുട്ടിക്കാണ് 70 വയസ്സ് തികയുന്നത്. ഒരു സിനിമയിൽ അച്ഛനും മകനുമായി മമ്മൂട്ടിയെയും ദുൽഖറിനെയും അഭിനയിപ്പിക്കാനായി സമീപിച്ച സംവിധായകനോട് മകന്റെ റോളിൽ താൻ ഓക്കെയാണ്, പക്ഷേ അച്ഛനായി വേഷമിടാൻ വിരോധമുണ്ടോ എന്ന് ദുൽഖറിനോട് എന്തായാലും ഒന്ന് ചോദിച്ചേക്കൂ എന്ന് മമ്മൂട്ടി പറഞ്ഞതായി ഒരു കഥയുണ്ട്. ദുൽഖറിനെയും മമ്മൂട്ടിയെയും താരതമ്യം ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ സത്യനന്ദിക്കാട് പറഞ്ഞതാണ് അതിൻ്റെ സത്യം. എക്കാലത്തെയും പുതുമുഖ നടനാണ് മമ്മൂട്ടി. ഈ പുതുമുഖ നടൻ്റെ സെറ്റിൽ എല്ലാ ദിവസവും പരിചയം പുതുക്കേണ്ടി വരുമെന്ന് പറയുന്നവരുമുണ്ട്. മമ്മൂട്ടിയെക്കുറിച്ച് സിനിമാക്കാർ രഹസ്യമായിട്ട് പറയുന്നതാണ് ഈ തമാശ. ഒരു പുതിയ സിനിമയുടെ സെറ്റിൽ ആദ്യ ദിവസം എല്ലാവരും പരസ്പരം പരിചയപ്പെടുമല്ലോ. പിന്നീട് ആ പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ. മമ്മൂട്ടിയുടെ സെറ്റിലാണെങ്കിൽ എല്ലാ ദിവസവും പരിചയപ്പെടണം. മമ്മൂട്ടിക്ക് എല്ലാം അറിയണം, പ്രത്യേകിച്ച് മറ്റുള്ളവർ എന്ത് ചെയ്യുന്നുവെന്ന്. സെറ്റിൽ 10 മണിക്ക് വരാൻ പറഞ്ഞാൽ മമ്മൂട്ടി 8 മണിക്കേ എത്തുമെന്നാണ് സിനിമാ വൃത്തങ്ങളിലെ മറ്റൊരു തമാശ. താൻ വരുന്നതുവരെ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്നറിയണമല്ലോ. ഇത്തരം തമാശകളൊക്കെ മമ്മൂട്ടിയും ആസ്വദിക്കും. ഒരു ദിവസം മമ്മൂട്ടി പറഞ്ഞു, ആര് വന്നാലും അവരുടെ കഥ എന്തെന്നറിയാനും അത് കേൾക്കാനുമുള്ള ആകാംക്ഷ എനിക്കുണ്ട്. ഞാൻ അഭിനയിക്കാത്ത സിനിമകളുടെ കഥകൾ പോലും കേൾക്കും. കഥയോ കഥാപാത്രമോ ചിത്രീകരണ രീതിയോ വ്യത്യസ്തമാണെങ്കിൽ ഇഷ്ടപ്പെടാറുമുണ്ട്. ഒരു സംവിധായകൻ വന്ന് പറയുന്നു സിനിമയുടെ പേര് ഉണ്ട എന്നാണെന്ന്. കേൾക്കുമ്പോഴേ കൗതുകമാണ്. അരിയുണ്ട, എള്ളുണ്ട, ഗോതമ്പുണ്ട, അങ്ങനെ ഉണ്ടകൾ തന്നെ പലതുണ്ട്. കഥയിലെ ഉണ്ട ഇതൊന്നുമല്ല, വെടിയുണ്ടയാണ്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ തോന്നും. മമ്മൂട്ടി ഇങ്ങനെ കഥ കേട്ട് കേട്ടാണ് മമ്മൂട്ടിയുടെ ആസ്ഥാനമായ കൊച്ചി മലയാള സിനിമയുടെ തലസ്ഥാനമായത്. നായകനെ കാണണമെങ്കിൽ സിനിമയിലെ ഏത് ദിവ്യനും കൊച്ചിയിൽ തന്നെ വരണം. തിരുവനന്തപുരത്തുകാരായ നടന്മാരും നിർമ്മാതാക്കളും ഒക്കെ കൊച്ചിയിൽ അങ്ങനെ താവളം തേടി. അങ്ങനെ കൊച്ചി മലയാള സിനിമയുടെ നായകസ്ഥാനത്തായി. മമ്മൂട്ടി വളരെ ഋജുവായ ഒരു മനുഷ്യനാണ്. എന്നാൽ മറിച്ച് തോന്നിപ്പിക്കുന്ന ട്വിസ്റ്റുകളാണ് സ്വഭാവത്തിൽ കൊണ്ടു നടക്കുന്നത്. ഈ സ്വഭാവവിശേഷം കൊണ്ടാണ് മമ്മൂട്ടിയും ജാഠയും ഒന്നിച്ചു പോകുന്ന വാക്കുകളായത്. അറിയപ്പെടുന്നവരെ അകാരണമായിട്ട് വെറുക്കുക എന്ന മലയാളിയുടെ സഹജ സ്വഭാവം കൂടിയായപ്പോൾ ഇതിന് വലിയ പ്രചാരം ലഭിച്ചു. മമ്മൂട്ടി ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എത്രയോ പേർ ആരൊക്കെയോ പറയുന്നത് കേട്ട് അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായം രൂപവൽക്കരിച്ചിട്ടുണ്ട്. കോഴിക്കോട് പരിചയപ്പെട്ട ഒരാളെക്കുറിച്ച് ശിഖാബുദ്ദീൻ പൊയ്ത്തുംകടവ് എഴുതിയിട്ടുണ്ട്, മമ്മൂട്ടിയെപ്പറ്റി നല്ല വാക്ക് എന്തോ ശിഖാബുദ്ദീൻ പറഞ്ഞു പോയതും കേട്ടുനിന്നയാളുടെ മുഖം പെട്ടെന്ന് കനത്തു. കാരണം അന്വേഷിച്ചപ്പോഴാണ് ശിഖാബുദ്ദീന് മലയാളി അപരനെ അളക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലായത്. മമ്മൂട്ടി കോഴിക്കോട് ഒരു ചടങ്ങിന് വന്നപ്പോൾ ഒപ്പം സെൽഫി എടുക്കാൻ സമ്മതിച്ചില്ല. അതായിരുന്നു പരാതിക്കാരൻ്റെ പകയ്ക്ക് കാരണം. മലയാള ഭാഷയിലെ ഒരു ശൈലിയാണ് മമ്മൂട്ടി. നീ ആരാ, മമ്മൂട്ടിയോ എന്ന് ചോദിച്ചാൽ ആള് സ്റ്റൈലായിട്ടുണ്ട് എന്നർത്ഥം. അത്രയ്ക്കായോ എന്നും അർത്ഥമുണ്ട്. വെറുതെ ജാട കാട്ടുന്നവർക്ക് നേരെയും പ്രയോഗിക്കാം. മമ്മൂട്ടി അടുത്തറിയാവുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ ജാട ഒരു കൗതുകം മാത്രമാണ്. സംവിധായകൻ സിദ്ദിഖ് പറഞ്ഞതുപോലെ പല നടന്മാരും ലാളിത്യം അഭിനയിക്കുന്നു, മമ്മൂട്ടി ആവട്ടെ ജാട അഭിനയിക്കുന്നു. മമ്മൂട്ടിയുടെ കുറുമ്പ് മറികടക്കാൻ മോഹൻലാൽ ഉദാഹരണ സഹിതം നിർദ്ദേശിക്കുന്ന ഒരു മറുമരുന്നുണ്ട്. അടുത്ത 16-ാം തീയതി മമ്മൂട്ടിയെ ഒരു കാര്യത്തിന് ആവശ്യമുണ്ടെന്ന് വയ്ക്കുക. 16-ാം തീയതി വരാമോ എന്ന് ചോദിച്ചാൽ ഇല്ല, പറ്റില്ല എന്ന ഉത്തരവ് ഉറപ്പാണ്. മറിച്ച് ആദ്യം 12-ാം തീയതിയോ 13-ാം തീയതിയോ ചോദിക്കുക, പറ്റില്ല എന്ന് പറയും. അപ്പോൾ 16-ാം തീയതി ചോദിക്കുക, അത് ഓക്കെ ആയിരിക്കും. ശങ്കരാടിയോട് ഒരിക്കൽ മോഹൻലാൽ സ്നേഹപൂർവ്വം ചോദിച്ചു, ചേട്ടൻ എന്നെയാണോ മമ്മൂട്ടിയെയാണോ ഇഷ്ടം? തെല്ലും സംശയമില്ലാതെ ശങ്കരാടി പറഞ്ഞു, മമ്മൂട്ടി. ലാൽ ചോദിച്ചു, അതെന്താ ചേട്ടാ അങ്ങനെ? ശങ്കരാടി പറഞ്ഞു, മമ്മൂട്ടിക്ക് ദേഷ്യം വരും, അത് നമുക്ക് കണ്ടറിയാം. നിനക്കതില്ലല്ലോ, അഥവാ വന്നാലും നമ്മളത് അറിയില്ലല്ലോ. ദേഷ്യം വിശുദ്ധിയുള്ളൊരു വികാരമാണ്. ഉള്ളിലത് വന്നാൽ മമ്മൂട്ടിയുടെ മുഖത്തും വരും. ആരോടും പിണങ്ങും, ഇഷ്ടമുള്ളവരോട് പ്രത്യേകിച്ചു. മുമ്പ് ഭാര്യ സുൽഫത്തുമായി പിണങ്ങി സെറ്റിൽ വരുന്ന ദിവസം മമ്മൂട്ടിയുടെ മുഖം കാണുമ്പോഴേ ജോഷിയെപ്പോലുള്ള സംവിധായകർക്ക് കാര്യം പിടികിട്ടുമായിരുന്നു. ജോഷി ചോദിക്കും, ഇന്ന് സുൽഫത്തുമായി പിണങ്ങിയിട്ട് വന്നിരിക്കുകയാണ്. ഉടനെ ഫോണിൽ വിളിച്ച് പിണക്കം തീർക്കെ മുഖത്തു നിന്ന് ആ വിഷമം മാറിയിട്ടേ തനിക്ക് അഭിനയിക്കാൻ കഴിയും. ജോഷി പറഞ്ഞത് 100% ശരിയായിരുന്നുവെന്ന് മമ്മൂട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട്.
മമ്മൂട്ടി ഒരു കാര്യം പറഞ്ഞ് സമ്മതിപ്പിക്കാനുള്ള പാട് ആ പാട് പെടുന്നവർക്കേ അറിയൂ. വക്കീലല്ലേ, വാദിക്കും. കാര്യം എന്തായാലും ആദ്യം എതിർക്കുക എന്നതൊരു നടപടിക്രമമുണ്ട്. മണിരത്നം ദളപതിയുടെ കഥ പറഞ്ഞു പോയതിൻ്റെ പിറ്റേന്ന് സെറ്റിൽ ജോഷിയോട് മമ്മൂട്ടി കട്ടായം പറഞ്ഞത് താൻ പോവില്ലെന്നാണ്. രജനീകാന്തിനൊപ്പം തുല്യ പ്രാധാന്യമുള്ള റോളായിട്ടും ജോഷിയുടെ നിർബന്ധത്തിലാണ് ഒടുവിൽ മണിരത്നത്തെ സമ്മതം അറിയിച്ചത്. ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടെ വേഷം ചെയ്യാൻ സമീപിച്ച ജീത്തു ജോസഫിനോട് മമ്മൂട്ടി പറഞ്ഞത് നന്മയുടെ റോളുകൾ കൂടിപ്പോകുന്നത് കൊണ്ട് തൽക്കാലം ഇല്ല എന്നായിരുന്നു. പ്രകോപിതനാവുമ്പോഴാണ് മമ്മൂട്ടി നല്ല തമാശ പറയുക എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് പ്രകോപനത്തിനായി പിറന്ന ശ്രീനിവാസൻ തന്നെയാണ്. ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് ഒരാൾ മമ്മൂട്ടിയോട് ചോദിച്ചു, നിങ്ങൾ ഈ പണമെല്ലാം കൂട്ടിവെച്ചിട്ട് എന്ത് ചെയ്യാൻ പോകും? ഇങ്ങനെ അട്ടിയിട്ട് അട്ടിയിട്ട് കുറയാവുമ്പോൾ പഴയ കടലാസ് വാങ്ങാൻ വരുന്നവർക്ക് തൂക്കി വിൽക്കും, എന്നിട്ട് അവർ തരുന്ന കാശ് കൊണ്ട് ജീവിക്കും. എന്താ, തനിക്ക് തൃപ്തിയായോ? തൽക്ഷണമായിരുന്നു മമ്മൂട്ടിയുടെ കൗണ്ടർ. അല്പപരിചയമുള്ളവർ പോലും തന്നെപ്പറ്റി ഭാവനയ്ക്കൊത്ത് കഥകൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് കുറച്ച് കഥകൾ മമ്മൂട്ടി തന്നെ പുസ്തകത്തിലൂടെ പറഞ്ഞു. എന്നിട്ടും അതേ കഥകളുടെ പല വ്യാഖ്യാനങ്ങളും പ്രചരിച്ചു. ചിലതിലെ പൊടിപ്പും തൊങ്ങലും കണ്ട് മമ്മൂട്ടി തന്നെ ചിരിച്ചു. കോളേജിൽ പഠിക്കുമ്പോൾ KSU സമ്മേളനത്തിന് കൂട്ടുകാർ നിർബന്ധിച്ച് മമ്മൂട്ടിയെ ബസ്സിൽ കയറ്റി കോട്ടയത്തിന് കൊണ്ടുപോയി. കൂടെ പഠിച്ചിരുന്ന പെൺകുട്ടിയിൽ നിന്ന് മമ്മൂട്ടി വാങ്ങിയ ഒരു മാല കയ്യിലിട്ടിങ്ങനെ കറക്കിക്കൊണ്ടിരുന്നു. അത് തോട്ടിൽ പോയി. ഇതേക്കുറിച്ച് പല കഥകളും ഇറങ്ങി. അന്ന് മമ്മൂട്ടി പരിഭ്രമിച്ചു എന്നതും പലരോടും കടം വാങ്ങി മാലയുടെ പണം കൊടുത്ത് വിദ്യാർത്ഥിനിയെ സമാധാനിപ്പിച്ചു എന്നതും ശരി. എന്നാൽ ആ മാല മുക്കുവണ്ടമായിരുന്നു എന്നാണ് മമ്മൂട്ടി പറയുന്നത്. അന്ന് വലിയ വിലയുള്ള ചെറിയ തുക തന്ന് സഹായിച്ചവരെയൊക്കെ മമ്മൂട്ടി പിന്നീട് കൈയയച്ച് സഹായിച്ചിട്ടുണ്ടെന്നത് അധികം ആരും അറിഞ്ഞിരിക്കില്ല. പരിചയപ്പെടുന്നവരെയൊക്കെ സുഹൃത്തുക്കളാക്കുന്ന മായിക വിദ്യയൊന്നുമില്ല മമ്മൂട്ടിക്ക്. പക്ഷേ സുഹൃത്തുക്കളിൽ നിന്ന് മൗനം ആവശ്യപ്പെടുന്ന മഹാത്മാവല്ല അദ്ദേഹം. വർഗശത്രുക്കളിലും സർഗമിത്രങ്ങളുണ്ട്. മമ്മൂട്ടി മഹാൻ എന്ന് പറയുന്നവരെക്കാൾ അദ്ദേഹം വിലമതിക്കുന്നത് തന്നോട് തർക്കിക്കുകയും തന്നെ വിമർശിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെയാണ്. പ്രശംസയ്ക്ക് തലയിൽ സിംഹാസനം വിട്ടുകൊടുത്തു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സാമ്യമകന്ന് അഹന്ത എന്ന് തോന്നിപ്പിക്കുന്ന വിധം ആരാധകരോട് പോലും ചിലപ്പോൾ പെരുമാറും. പിന്നീട് അതൊക്കെ ഓർത്ത് വിഷമിക്കും. മനസ്സങ്ങനെ മാറിക്കൊണ്ടിരിക്കും. മാറുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മനസ്സ്? മനുഷ്യനായാൽ എന്തെങ്കിലുമൊക്കെ ഭ്രാന്ത് വേണമെന്ന് പറയാറുണ്ടല്ലോ. മമ്മൂട്ടി തൻ്റെ ഭ്രാന്ത് ഉപയോഗപ്പെടുത്തിയത് സിനിമയിലാണ്. വലിയ നടനായിരിക്കുകയെന്ന അതിഗംഭീര അവസ്ഥയിലും വിളിച്ചു വരുത്തുന്ന അതിതീവ്ര ചിന്തകളാൽ ജനനിബിഡമായ ഒരു ഏകാന്തത അനുഭവിക്കുന്നു മമ്മൂട്ടി. വന്നതിനെ ആസ്വദിക്കാനോ നഷ്ടപ്പെട്ടതിനോട് എളുപ്പം യാത്ര പറയാനോ കഴിയുന്ന മനസ്സല്ല. അതത് നിമിഷത്തിൽ ജീവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. കലക കുതൂഹലമുണ്ട്, ചോദ്യങ്ങളെ ചോദ്യം ചെയ്യും. മിക്കപ്പോഴും ആരോടെങ്കിലും തർക്കത്തിലായിരിക്കും. അതിലേറെ തർക്കങ്ങൾ തന്നോട് തന്നെയാണ്. മാധ്യമബന്ധിതനായതുകൊണ്ട് വാർത്തകൾ ഏൽപ്പിക്കുന്ന സമ്മർദ്ദം വേറെ. ആകുല ചിന്തകളൊക്കെ അകറ്റി ആനന്ദിച്ചുകൂടെ എന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. എന്തിനാ ഇങ്ങനെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ആവലാതികളും വരുംകാലത്തെക്കുറിച്ച് വേവലാതികളും കൊണ്ടു നടക്കുന്നത്? മമ്മൂട്ടി പറഞ്ഞു, വർത്തമാനകാലത്ത് ജീവിക്കാൻ ആഗ്രഹമില്ല എന്നല്ല, അതിന് കഴിയുന്നില്ല. സഹോദരങ്ങൾ, അവരുടെ മക്കൾ, ഭാര്യയുടെ ബന്ധുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ എന്നിങ്ങനെ ഒരു വലിയ സമൂഹവുമായുള്ള ബന്ധം നിലനിർത്താൻ ഏത് തിരക്കിനിടയിലും സമയം കണ്ടെത്തുന്നു. അവരുടെ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ യാത്ര ചെയ്യുന്നു. ഒഴിവാക്കാനാണെങ്കിൽ കാരണങ്ങൾ കണ്ടെത്തുക വിഷമമില്ല. എന്നാലും പലപ്പോഴും അകലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ഏറെ ദൂരം യാത്ര ചെയ്ത് ഒരു കല്യാണത്തിന് പോകുന്നത് എന്തിനെന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ പ്രശസ്തിയും പണവും കണ്ട് കൂടെ കൂടിയവരല്ലല്ലോ അവരാരും, അത് ഞാൻ ഓർക്കണ്ടേ എന്നായിരുന്നു മറുപടി. എന്താണ് മമ്മൂട്ടിയുടെ സങ്കടങ്ങൾ? ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, എടുത്ത ജോലിക്ക് പ്രതിഫലം തരാതെ കബളിപ്പിക്കുക, കയ്യിലിരിക്കുന്ന കാശ് പോവുക, അതിനൊക്കെ എനിക്ക് സങ്കടമുള്ളൂ. 10-18 വർഷം മുമ്പ് കൊക്കക്കോളയുടെ പരസ്യം വേണ്ടെന്ന് വെച്ചത് ആരെങ്കിലും അറിഞ്ഞോ? 2.5 കോടിയായിരുന്നു അന്ന് വാഗ്ദാനം. അന്നത്തെ 2.5 കോടി ഇന്നത്തെ എത്ര കോടിയാണ്? കോവിഡ് കാലത്ത് വീട്ടിലിരുന്നപ്പോൾ ബിഗ് ബോസ് ചെയ്യാത്തതുകൊണ്ട് നഷ്ടപ്പെട്ട കോടികളെ ഓർത്ത് ആളല്പം വ്യസനിച്ചുവാവോ? സിനിമയിൽ തല കാട്ടാനുള്ള മോഹവുമായി 50 വർഷം മുമ്പ് ചേർത്തലയിൽ അനുഭവങ്ങൾ പാളിച്ചുകൾ എന്ന സിനിമയുടെ സെറ്റിലെത്തിയ 19 വയസ്സുകാരൻ മമ്മൂട്ടി സംവിധായകൻ സേതുമാധവിൽ നിന്ന് വെയിറ്റ് ചെയ്യൂ എന്ന 2 വാക്ക് കിട്ടിയപ്പോഴേ ഗൗരവം പൂണ്ട് അവിടെ ഷൂട്ടിംഗ് കാണാൻ വന്ന ആളുകളെ നിയന്ത്രിക്കാൻ ഇറങ്ങി. ഉള്ള് കാളുന്ന സമയത്തും നായകനാകാൻ ശ്രമിക്കും എന്നർത്ഥം. പിന്നീട് ഒരു കൗണ്ടർ ഷൂട്ടിൽ തൻ്റെ തന്നെ വേഷം കെട്ടലിനെ പച്ച മനുഷ്യനായി കാണാൻ കഴിയുമെന്നതാണ് ഞാൻ മമ്മൂട്ടിയിൽ കണ്ട ഏറ്റവും കൗതുകകരമായ കാര്യം. അനുഭവങ്ങൾ പാളിച്ചകളിൽ ദൂരെ നിന്ന് ഓടി വരുന്ന തന്നെ സ്ക്രീനിൽ കണ്ടപ്പോൾ മമ്മൂട്ടിക്ക് തോന്നിയതെന്താ? കാലൊക്കെ നീണ്ട് കൊക്കു പോലെയുള്ള രൂപം കണ്ടപ്പോൾ വല്ലാത്ത നിരാശ തോന്നി എന്ന് എഴുതിയത് മമ്മൂട്ടി തന്നെയാണ്. ഈ നിരാശയിൽ നിന്നാണ് ഓരോ വേഷവും മെച്ചമായി ചെയ്യണമെന്ന ആശ അദ്ദേഹത്തെ ആവേശിക്കുന്നത്.
ഈ മനോഭാവം കൊണ്ടാണ് മമ്മൂട്ടിയുടെ ഒരുപാട് വേഷങ്ങൾ പ്രണയം പോലെ ആവർത്തനത്തിലും വിരസമാവാത്തത്. നേരെ ചൊവ്വയിൽ അദ്ദേഹം പറഞ്ഞതുപോലെ, ഞാൻ ആഗ്രഹ നടനാണ്. ഞാനൊരു ജന്മന എൻ്റെ രക്തത്തിലും എൻ്റെ പരമ്പരയിലും ഒന്നും അഭിനയില്ല. എൻ്റെ ഫാദർ വാപ്പ ഒരിക്കൽ പറഞ്ഞത്, പുള്ളി ഏതോ പണ്ടൊരു ഫാൻസി ഡ്രസ്സ് ചെയ്തിട്ടുണ്ടെന്ന്. അത്രത്തോളം ആകപ്പാടെ ഉള്ളൊരു പൈതൃകമായിട്ടുള്ളൊരു പാരമ്പര്യം. എൻ്റെ അമ്മ വഴി എൻ്റെ അമ്മാവന്മാരൊക്കെ ചെറിയ നാടകങ്ങളൊക്കെ പണ്ട് അഭിനയിച്ചിരുന്നു. അതൊന്നും ഒരു പക്ഷേ ഇതിനെന്നെ സഹായിച്ചിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അദമ്യമായ സിനിമയോടുള്ള അഭിനിവേശം, അല്ലെങ്കിൽ ഈ അഭിനയ സങ്കേതത്തോടുള്ള അഭിനയം എന്ന് പറയുന്ന കലയോടോ, അങ്ങനെ കലയാണെങ്കിൽ കലയോടുള്ള ഒരു ആവേശമാണ് എന്നെ നടനാക്കിയത്. ഒരുപക്ഷെ അങ്ങനെ എന്നിലൊരു കലാകാരനെ ഒരു നടനെയൊന്നും ഒരിക്കലും ഞാൻ കണ്ടെത്തിയിട്ടില്ല. മറ്റു നടന്മാർ അഭിനയിക്കുന്നത് കാണുമ്പോൾ ഇതുപോലെ അഭിനയിക്കണമെന്നൊരു ആഗ്രഹം മാത്രമാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ ആ ആഗ്രഹം കൊണ്ട് ഞാൻ വളർത്തിയെടുത്ത എൻ്റെ അശ്രാന്തമായ ഒരു കഠിന പ്രയത്നം കൊണ്ട് അഭിനയിച്ച് അഭിനയിച്ച് അവർ തേച്ച് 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 തേച്ചും എനിക്കെടുത്ത ഒരു പ്രകടനമായി മാത്രം ഇപ്പോൾ ഞാൻ കാണിക്കുന്നുള്ളൂ. പക്ഷെ എനിക്കൊരു വലിയ ആത്മധൈര്യം എന്ന് പറയുന്നത്, ഇത്രയും തേച്ച് മിനുക്കാമെങ്കിൽ ഇനിയും തേച്ചാൽ ഇനിയും മിനുങ്ങും. ഫ്ലെക്സിബിൾ നടൻ എന്ന് മോഹൻലാലിനെയാണ് മിക്ക സംവിദായകരും വിശേഷിപ്പിച്ചതെങ്കിലും ലോഹിതദാസ് ഉൾപ്പെടെ മറ്റു പലരും ഫ്ലെക്സിബിലിറ്റി കണ്ടത് മമ്മൂട്ടിയിലാണ്. മമ്മൂട്ടിയുടെ ഒരംശവും ഇല്ലാതെ കഥാപാത്രമായി മാറാൻ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നതിലെ പൂർണ്ണതയാണ് ലോഹിതദാസ് ചൂണ്ടിക്കാട്ടിയത്. അത് സാക്ഷ്യപ്പെടുത്താൻ ലോഹിതദാസിൻ്റെ മമ്മൂട്ടി കഥാപാത്രങ്ങൾ മാത്രം മതി. വാത്സല്യത്തിലെ മേലിടത്ത് രാഘവൻ നായർ, അമരത്തിലെ അച്ചൂട്ടി, തനിയാവർത്തനത്തിലെ ബാലൻ മാഷ്, മൃഗയയിലെ വാറുണ്ണി, ഭൂതക്കണ്ണാടിയിലെ വിദ്യാധരൻ, ഭാധയത്തിലെ ചന്ദ്രദാസ്, അതുല്യനായ എൻ്റർടൈനറാണ് മോഹൻലാൽ എങ്കിൽ മമ്മൂട്ടി പെർഫോമറാണ്, പകരം വയ്ക്കാനാവാത്ത പകർനാട്ടക്കാരൻ. ഭാഷാഭേദങ്ങൾ ഇത്രയും പ്രാദേശിക തനിമയോടെ അവതരിപ്പിച്ച മറ്റൊരു നായകനില്ല നമുക്ക്. ഒരുപക്ഷെ ചോർന്നു പോകുന്ന ഭാഷാസ്വത്വം നാളെ തിരിച്ചറിയാൻ റെഫറൻസ് ആവും മമ്മൂട്ടി കഥാപാത്രങ്ങളുടെ മുഴങ്ങുന്ന ഈ വാമൊഴി വഴക്കം. മമ്മൂട്ടിയുടെ പ്രശസ്തമായ ഡ്രൈവിംഗ് ഭ്രാന്തിനെ പറ്റി പറയാതെ എങ്ങനെ? ഡ്രൈവറെ സ്ഥാനഭ്രഷ്ടനാക്കി സ്റ്റിയറിംഗ് വീൽ നായകൻ കൈക്കലാക്കിയാൽ പിന്നെ വഴിയിലെ എല്ലാ ട്രാഫിക് നിയമലംഘകരും വില്ലന്മാരായിട്ട് നായകൻ്റെ തലയിൽ കയറും. സഹയാത്രികരാണ് ഈ രോഷം അനുഭവിക്കേണ്ടി വരിക. ഡ്രൈവിംഗ് സ്മരണകളിൽ പക്ഷേ ഏറ്റവും ധന്യമായ ഒന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ജന്മനാടായ വൈക്കത്തേക്കുള്ള ഒരു യാത്ര. ദേശീയ അവാർഡ് നേടിയ മമ്മൂട്ടിക്ക് സ്വന്തം ഗ്രാമമായ ചെമ്പിൽ നൽകുന്ന സ്വീകരണത്തിലേക്ക് മമ്മൂട്ടി ക്ഷണിച്ചത് നാല് മഹാരഥന്മാരെയാണ്. എം ജി വാസുദേവൻ നായർ, അടൂർ ഗോപാലകൃഷ്ണൻ, കെ ജി ജോർജ്, പത്മരാജൻ, നാലു പേരെയും കൂട്ടി മമ്മൂട്ടി തന്നെ വൈക്കത്തേക്ക് വണ്ടി ഓടിച്ചു തിരുവനന്തപുരത്ത് നിന്ന്. എന്തൊരു സന്തോഷകരമായിരുന്നു ആ യാത്ര. ആരൊക്കെയായിരുന്നു വണ്ടിയിൽ, മലയാള സിനിമയുടെ മഹത്വം മുഴുവൻ. ആ യാത്രയെക്കുറിച്ച് മമ്മൂട്ടി ഇങ്ങനെയാണ് പറഞ്ഞത്. പിന്നിട്ട് പോകുന്ന ഈ പ്രായത്തിനിടയിൽ മമ്മൂട്ടിക്ക് മാത്രം അവകാശപ്പെടാനാവുന്ന പലതുമുണ്ട്. പ്രേമനസീർ കഴിഞ്ഞാൽ ഏറ്റവും അധികം മലയാള സിനിമകളിൽ നായകനായ അയാൾ, മലയാള സിനിമയെ കൊച്ചിയിലേക്ക് പറിച്ചു നട്ടയാൾ, ഏറ്റവും കൂടുതൽ നവാഗതരെ സംവിധായകരാക്കിയ നായകൻ, എം ജി അടക്കം മുൻനിര എഴുത്തുകാരുടെ ഒരുപിടി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയയാൾ, അടൂരും കെ ജി ജോർജും ടി വി ചന്ദ്രനും ഷാജിയൻ കരുണും ഭരതനും പോലത്തെ പ്രതിഭാസമ്പന്നരായ സംവിധായകരുടെ സങ്കല്പങ്ങൾക്ക് ആൾരൂപമായയാൾ, എത്രയെത്ര സവിശേഷ ചിത്രങ്ങളായി നമുക്കങ്ങനെ മമ്മൂട്ടിയെ കാണാം. മമ്മൂട്ടിയുടെ പ്രായത്തിലേക്ക് തിരിച്ചു വരാം. സ്വന്തം പ്രായം അവതരിപ്പിക്കാൻ മേക്കപ്പ് ഇടേണ്ടി വരുന്ന നടൻ മമ്മൂട്ടിക്കാണ് ഈ വിശേഷണം ഏറ്റവും ചേരുക. മമ്മൂട്ടി പ്രായമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രങ്ങളിൽ മേക്കപ്പ് ആർട്ടിസ്റ്റിന് പിടിപ്പത് പണിയുണ്ടെന്ന് പറയും. മമ്മൂട്ടിയുടെ സൗന്ദര്യം കുറയ്ക്കുക എന്ന പണി. മമ്മൂട്ടിയുടെ പ്രായത്തെക്കുറിച്ച് സംവിധായകൻ സിദ്ദിഖ് പറയുക, മമ്മൂക്കയോട് അടുക്കാൻ ഭയമാണ് പ്രായത്തിന് പോലും എന്നാണ്. മോഹൻലാലിൻ്റെ വാക്കുകളിൽ, ആയുർവേദത്തിൽ നിന്ന് മമ്മൂട്ടിയല്ല, മമ്മൂട്ടിയിൽ നിന്ന് ആയുർവേദമാണ് പഠിക്കേണ്ടത്. ഏതാനും വർഷം മുമ്പ് പി വി സ്വാമി അവാർഡ് സമ്മാനിച്ചതിന് ശേഷം മമ്മൂട്ടിയെ എം ഡി കെട്ടിപ്പിടിച്ചത് ഓർക്കുന്നു. പൊതുവേദിയിൽ പോയിട്ട് സ്വകാര്യമായി പോലും വികാര പ്രകടനങ്ങൾ ഉണ്ടാവാറില്ല എം ഡിയിൽ നിന്ന്. എന്നാൽ മമ്മൂട്ടിയെ വികാരാധീനനാക്കുന്ന പ്രകടനമായിരുന്നു അന്ന് എം ജിയുടേത്. മുൻപൊരിക്കൽ മമ്മൂട്ടിയെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം എന്ന് വിശേഷിപ്പിച്ച എം ഡി അന്ന് മമ്മൂട്ടിക്ക് ഏത് മനുഷ്യനും കൊതിക്കുന്ന വിശേഷണം ചാർത്തി കൊടുത്തു. മറ്റു ഭാഷകൾക്ക് കടം കൊടുത്താലും മലയാളി തിരിച്ചു വാങ്ങി സൂക്ഷിക്കുന്ന കെടാവിളക്കാണ് മമ്മൂട്ടി. മമ്മൂട്ടി വശീകരിക്കും, പക്ഷെ മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം വശംവദനാണ്. ക്ലോസപ്പ് ഷോട്ടുകളിൽ വ്യക്തമാകുന്ന കറയില്ല ആ ജീവിതത്തിൽ. നാടകീയത കുറഞ്ഞ നന്മകൾ ഏറെ ഉണ്ട് താനും. കൂടെ ഒരു പരിവാരമൊന്നുമില്ല, അതുകൊണ്ട് ചുവപ്പ് താടികൾക്കും കരിവേഷങ്ങൾക്കും ഇരയാവാതെ സൂക്ഷിച്ച് ജീവിച്ചു പോവുകയാണ്. പിറന്നാൾ ആഘോഷിക്കാനും നായകൻ നിന്നു തരില്ല. എന്നാലും ആഘോഷ വ്യക്തിയല്ലേ, നമുക്ക് ആഘോഷിക്കാം. നിറഞ്ഞ സദസ്സുകൾ ഇപ്പോഴില്ല, എന്നാലും നിറഞ്ഞ മനസ്സോടെ മമ്മൂക്കയുടെ പിറന്നാൾ
പെരുന്നാളാക്കാം.